മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മനുഷ്യവിഭവശേഷി വിഭാഗം പ്രസിഡന്റ് കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ്. വിഷയം പരിശുദ്ധ കന്യകമറിയം. വിശുദ്ധ ദേവമാതാവിനെ സംബന്ധിച്ചുള്ള സഭയുടെ നിലപാടും പഠിപ്പിക്കലും എന്താണ് എന്നുള്ളൊരു അന്വേഷണമാണ് ഈ സമയത്ത് നടത്തുന്നത്. ഓർത്തഡോക്സ് സഭയുടെ നിലപാട്, മറ്റിതര സഭകളുടെ മാതാവിനെ സംബന്ധിച്ചുള്ള പഠിപ്പിക്കലിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ്. നവീകരണ സഭകൾ പൊതുവെ മാതാവിനെയും മാതാവിൻ്റെ രക്ഷാചരിത്രത്തിലുള്ള പങ്കിനെപ്പറ്റിയും എല്ലാം കുറച്ച് കാണുവാൻ ശ്രമിക്കുമ്പോൾ, മറ്റു ചില സഭകൾ മാതാവിനെ അർഹിക്കുന്നതിലധികമായ വലിയ സ്ഥാനം കൊടുക്കുവാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഈ ധാരണകളുടെ പഠിപ്പിക്കലുകളുടെ ഇടയിൽ ഓർത്തഡോക്സ് സഭയ്ക്ക് വ്യത്യസ്തമായ ഒരു സമീപനമാണുള്ളത്. മാതാവിൻ്റെ യഥാർത്ഥമായ ചിത്രം എന്താണ് എന്നുള്ള അന്വേഷണം കണ്ടെത്തുകയാണ് ഈ പഠനത്തിൻ്റെ ഒരു ലക്ഷ്യമായി ഞാൻ കാണുന്നത്. വിശുദ്ധമറിയാം മനുഷ്യാവതാര സംഭവത്തിലെ വളരെ പ്രധാനപ്പെട്ട കണ്ണിയാണ്. ദൈവപുത്രൻ മനുഷ്യനായിത്തീരുന്നത് മറിയാമിലൂടെയാണ്. അതുകൊണ്ട് മനുഷ്യാവതാര സംഭവം ഈ ലോകത്ത് നിവർത്തിക്കുവാനായി ദൈവം തിരഞ്ഞെടുത്ത പ്രത്യേക വ്യക്തിയായിട്ട് മറിയാമിനെ നാം കാണേണ്ടതുണ്ട്. അത് ഒരു അതുല്യമായ സ്ഥാനമാണ്, രക്ഷാചരിത്രത്തിലെ അദ്വിതീയമായ ഒരു പങ്കാണ് മറിയാം നിർവഹിക്കുന്നത്. കർത്താവ് രക്ഷ നടത്തുന്നതിനുവേണ്ടി പദ്ധതി ആവിഷ്കരിച്ചപ്പോൾ അത് നിർവഹിക്കുന്നതിനുള്ള മാധ്യമമായി മറിയാമിനെയാണ് ദൈവനിയോഗപ്രകാരം തിരഞ്ഞെടുത്തത്. യഥാർത്ഥത്തിൽ മാതാവിൻ്റെ പ്രാധാന്യം എന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധ എന്ന നിലയിൽ ഉപരിയായി രക്ഷാചരിത്രത്തിൽ മാതാവിൻ്റെ പങ്കാളിത്തവും സ്ഥാനവും അടിസ്ഥാനപ്പെടുത്തിയാണ്. അതുകൊണ്ട് മറ്റേതൊരു വ്യക്തിക്കും അവകാശപ്പെടാനില്ലാത്ത, മറ്റൊരേതൊരു വ്യക്തിക്കും ഉപരിയായ സ്ഥാനം സഭ മാതാവിന് കൊടുക്കുന്നതും ഈ അടിസ്ഥാനത്തിലാണ്. ക്രിസ്തുവിൻ്റെ മനുഷ്യത്വം പുതിയ മനുഷ്യത്വമാണ്, വീണ്ടെടുക്കപ്പെട്ട മനുഷ്യത്വമാണ്. ഈ മനുഷ്യത്വം കർത്താവ് സ്വീകരിക്കുന്നത് വിശുദ്ധ മറിയാമിൽ നിന്നാണ്. ഈ മനുഷ്യത്വത്തിലൂടെയാണ്, അല്ലെങ്കിൽ ഈ മനുഷ്യത്വവുമായിട്ടുള്ള ബന്ധത്തിലാണ് ലോക സൃഷ്ടി മുഴുവനും നവീകരിക്കപ്പെടുകയും ദൈവീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. ആ ക്രിസ്തുവിൻ്റെ മനുഷ്യത്വം സ്വീകരിക്കുന്ന മറിയാമിലൂടെയും മറിയാം വഴിയാണ് ഈ ലോകത്തിൽ മുഴുവനും ആ വിശുദ്ധിയുടെയും നവീകരിക്കപ്പെട്ട പുതുതാക്കപ്പെട്ട മനുഷ്യത്വത്തിൻ്റെ ബന്ധം സ്ഥാപിതമാകുവാൻ സാഹചര്യമൊരുക്കുന്നത്. അതായത് പുതിയ മനുഷ്യത്വത്തിൻ്റെ സൃഷ്ടി മറിയാമിൽ നിന്ന് ക്രിസ്തു സ്വീകരിച്ച ശരീരത്തിലൂടെയാണ്, മനുഷ്യത്വത്തിലൂടെയാണെങ്കിൽ മനുഷ്യ വീണ്ടെടുപ്പിൽ മറിയാമിൻ്റെ സ്ഥാനം എന്തു മാത്രമുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കുകയും ചിന്തിക്കുകയും ചെയ്യാവുന്നതാണ്. മറിയാം കന്യകയായിരുന്ന അവസ്ഥയിലാണ് കർത്താവ് ജനിക്കുന്നത്. ഇവിടെ മറിയാമിൻ്റെ ഒരു പ്രത്യേക താല്പര്യപ്രകാരമല്ല ദൈവപുത്രൻ്റെ ജനനം, നേരെ മറിച്ച് ദൈവം മറിയാമിനെ തിരഞ്ഞെടുത്ത് അവളിലൂടെ ജനിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നത് പുരുഷൻ്റെ ഇഷ്ടമല്ല, മനുഷ്യൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ഇവിടെ നടക്കുന്നതെന്ന്. അപ്പോൾ മറിയാമിലൂടെയുള്ള ജനനം പുതിയ മനുഷ്യത്വത്തിൻ്റെ രൂപീകരണത്തിൻ്റെ സൂചനയാണ്. പുതിയ മനുഷ്യത്വം രൂപം കൊള്ളുന്നത്, പുതിയ മനുഷ്യത്വത്തിൻ്റെ സൃഷ്ടി നടക്കുന്നത് മനുഷ്യൻ്റെ താല്പര്യപ്രകാരമുള്ള, നേരെ മറിച്ച് ദൈവത്തിൻ്റെ താല്പര്യപ്രകാരം അതിനോട് വിധേയപ്പെടുന്ന മനുഷ്യനിലൂടെയുമാണ്. അപ്പോൾ കന്യകാജനനത്തിന് സാധാരണ നാം ചിന്തിക്കുന്നതിനപ്പുറമായൊരർത്ഥം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ദൈവത്തോടുള്ള വിധേയത്വത്തിൽ പുതിയ മനുഷ്യത്വം രൂപം കൊള്ളുന്നതിൻ്റെ കഥയാണ് വിശുദ്ധ മറിയാമിലൂടെയുള്ള ക്രിസ്തുവിൻ്റെ ജനനമെന്ന് പറയുന്നത്. കർത്താവ് പറയുന്നുണ്ട് തൻ്റെ മാതാവ് ആരാണ്, സഹോദരങ്ങളാരാണ് എന്ന്. പിതാവാം ദൈവത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കുന്നവരാണ് തൻ്റെ മാതാവും സഹോദരിയും സഹോദരനുമെന്നും. ഇത് മാതാവിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനമല്ല, പിതാവാം ദൈവത്തിൻ്റെ ഇഷ്ടം തന്നിൽ പൂർത്തിയാക്കുന്ന വ്യക്തിയാണ് മറിയാം. ഒരു ഉപാധിയുമില്ലാതെ ദൈവവചനം തന്നിൽ നിവർത്തിയാക്കട്ടെ എന്നവൾ ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയാണ്. അതുകൊണ്ട് മറുതരിക്കുന്ന മനുഷ്യത്വത്തിൻ്റെ നിന്ന് വ്യത്യസ്തമായി ദൈവതാല്പര്യത്തോട് പൂർണ്ണമായി വിധേയപ്പെടുന്ന പുതിയ മനുഷ്യത്വത്തിൻ്റെ പ്രാരംഭമാണ്
കന്യക മറിയാമിൻ്റെ ജീവിതത്തിൽ നാം ദർശിക്കുന്നത്. ക്രിസ്തുവിനിൽ കണ്ടതായ പുതിയ മനുഷ്യത്വം പരിണാമചരിത്രത്തിൽ ഒരു പുതിയ ഘട്ടമായിരുന്നു. മനുഷ്യൻ്റെ അന്ത്യലക്ഷ്യം ചരിത്രത്തിൻ്റെ മധ്യത്തിൽ ക്രിസ്തുവിലൂടെ കണ്ടെങ്കിൽ ആ മനുഷ്യത്വം എടുത്തതും അതിന് രൂപം കൊടുത്തതും മറിയാമിലാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൽ ആരംഭിക്കൂ എന്ന് നാം പറയുന്ന പുതിയ മാനവികതയുടെ സ്രോതസ് ഉറവ് എന്ന് പറയുന്നത് മറിയാമാണ് എന്ന് നാം ചിന്തിക്കുകയാണ്. ലോകത്ത് ക്രിസ്തുവിലൂടെ ആരംഭിച്ച ആ ഒരു പുതിയ തലമുറ അതിന് രൂപം കൊള്ളുന്നതിന് കന്യാമറിയാമിൻ്റെ സ്ഥാനം പങ്ക് വളരെ വലുതായിട്ട് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. മറിയാമിനെ സംബന്ധിച്ചിടത്തോളം ആ പുതിയ ലോകക്രമത്തെപ്പറ്റിയുള്ള സങ്കല്പവും ധാരണയും മറിയാമിൻ്റെ പാട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുവരെ അധികാരിയും ശക്തിയും ധനമുള്ളവനും നിയന്ത്രിക്കുന്ന ഒരു ലോകത്ത് നിന്ന് വ്യത്യസ്തമായി ദരിദ്രനും നീതി ലഭിക്കാത്തവനും നിർണായക അവകാശ സ്വാതന്ത്ര്യങ്ങൾ നേടുന്നതായ ഒരു പുതിയ ലോകക്രമത്തെപ്പറ്റിയാണ് മറിയാമിൻ്റെ പാട്ടിൽ പറയുന്നത്. മനുഷ്യനിലെ ഗുണപരമായൊരു വ്യത്യാസം, മനുഷ്യനിൽ ആശയപരമായി ഉള്ള വ്യത്യസ്തത, ഇതെല്ലാം പുതിയ ലോകക്രമത്തിൻ്റെ സൂചനകളാണ്. അങ്ങനെ ക്രിസ്തുവിൽ ഒരു പുതിയ ലോകക്രമം രൂപപ്പെടുമെന്ന് മറിയാം പ്രവചിക്കുകയാണ് യഥാർത്ഥത്തിൽ ആ കവിതയിലൂടെ ആ ഗീതത്തിലൂടെ. വിപ്ലവകരമായ ആശയങ്ങളാണ് അവിടെ കാണുന്നത്. മറിയാമിൻ്റെ പാട്ട് യഥാർത്ഥത്തിൽ ക്രിസ്തുവിലൂടെ ആരംഭിക്കുന്ന പുതിയ ലോക ജീവിത ക്രമത്തെപ്പറ്റിയുള്ള സൂചനയാണ് നൽകുന്നത്. പൗലോസ്ലിയ പുതിയ ആദാം അല്ലെങ്കിൽ രണ്ടാം ആദാമിനെ പറ്റി പറയുന്നുണ്ട്. അതായത് ആദാമിൽ എല്ലാവരും പാപം ചെയ്ത് മരിച്ചെങ്കിൽ ക്രിസ്തുവിൽ പുതിയ ജീവിതം ആരംഭിച്ചുവെന്നാണ്. ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ മനുഷ്യ സമൂഹം തന്നെ ഒരു പുതിയ ചരിത്രത്തിൻ്റെ പ്രാരംഭത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. എന്നാൽ പൗലോസ് രണ്ടാം ഹവ്വായെപ്പറ്റി പറയുന്നില്ല. രണ്ടാം ഹവ്വായെപ്പറ്റി പറയുന്നത് സഭാപിതാക്കന്മാരാണ്, പ്രത്യേകിച്ച് വിശുദ്ധനായ ഇറേനിയോസാണ്. ഒന്നാം ആദാം ദൈവത്തോട് മറുതലിച്ചെങ്കിൽ ക്രിസ്തു തൻ്റെ പൂർണ്ണ വിധേയത്വത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്ന പുതിയ ജനസമൂഹത്തിൻ്റെ പ്രതിനിധിയായിത്തീരുകയായി, ആദ്യ ഫലമായിത്തീരുകയായി, കടിഞ്ഞൂലായിത്തീരുകയായി. അതുപോലെ തന്നെ കർത്താവിൻ്റെ സൃഷ്ടിയായ ഹവ്വ കർത്താവിനോട് മറുതലിച്ചെങ്കിൽ കർത്താവിൻ്റെ ഇഷ്ടം തൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായി നിർവഹിക്കപ്പെടുവാൻ മറിയാം സന്നദ്ധയാകുകയായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഐറേനിയസ് മറിയാമിനെ രണ്ടാം ഹവ്വ എന്ന് വിളിക്കുന്നത്. മറിയാമിലൂടൊരു പുതിയ ദൈവത്തെ അറിയുന്ന, ദൈവത്തിന് വിധേയപ്പെടുന്ന ഒരു പുതിയ തലമുറ ആരംഭിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സഭ മറിയാമിനെ വിശ്വാസ സമൂഹത്തിൻ്റെ, ശിഷ്യ സമൂഹത്തിൻ്റെ മാതാവായി, സഭയുടെ മാതാവായി അംഗീകരിക്കുന്നത്. രണ്ടാം ഹവ്വ എന്നത് വേദപുസ്തകത്തിലെ ഒരു പരാമർശമല്ലെങ്കിലും മറിയാമിൻ്റെ സ്ഥാനം എന്താണെന്ന് സഭാപിതാക്കന്മാർ തിരിച്ചറിഞ്ഞ് നൽകുന്ന അദ്വിതീയമായ ഒരു സ്ഥാനമാണ്. കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന മാതാവിനോട് കർത്താവ് പറയുന്നുണ്ട്, ഇതാ നിൻ്റെ മകൻ. യോഹന്നാനോട് പറയുന്നുണ്ട്, ഇതാ നിൻ്റെ മാതാവ്. വ്യക്തിപരമായൊരു ബന്ധത്തിൻ്റെ കാര്യം മാത്രമല്ല അവിടെ സൂചിപ്പിക്കുന്നത്, നേരെ മറിച്ച് ക്രിസ്തുവിൻ്റെ ശിഷ്യ സമൂഹത്തിൻ്റെ, ക്രൈസ്തവ സമൂഹത്തിൻ്റെ മാതാവാണ് മറിയാം എന്ന് സൂചിപ്പിക്കുകയായിരുന്നു. യോഹന്നാൻ ശിഷ്യ സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ്. കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ആ ശിഷ്യന് തൻ്റെ മാതാവിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇത് തൻ്റെ മാത്രം മാതാവല്ല, ശിഷ്യ സമൂഹത്തിൻ്റെ മാതാവ് മുഴുവനുമാണ് എന്ന് പറയുകയായിരുന്നു. അങ്ങനെ ഒന്നാം ഹവ്വായുടെ നടപടി ദോഷം നിർവീര്യമാക്കിക്കൊണ്ട് രണ്ടാം ഹവ്വായുടെ ജീവിതം നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. മരണത്തിൻ്റെ വീഴ്ച ഭവിച്ചവരുടെ മാതാവായ ഹവ്വയ്ക്ക് പകരം വീണ്ടെടുക്കപ്പെട്ടവരുടെ, വിശ്വാസികളുടെ മാതാവായ പുതിയ ഹവ്വയെ കർത്താവ് തൻ്റെ ശിഷ്യ സമൂഹത്തിന് ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് മാതാവിനോടുള്ള പ്രത്യേകമായ ഭക്തിയും ആദരവും സഭ കാണിക്കുന്നത്, പ്രകടമാക്കുന്നത്. മാതാവിന് ദൈവസന്നിധിയിൽ പ്രത്യേകമായ സ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് ഓർത്തഡോക്സ് സഭ വിശ്വസിക്കുന്നത്. മാതാവിൻ്റെ മധ്യസ്ഥത ഫലപ്രദമാണ് എന്ന് സഭ വിശ്വസിക്കുന്നുണ്ട്. അതിനുള്ള കാരണം രക്ഷാചരിത്രത്തിൽ മാതാവിൻ്റെ പങ്കാണ്, കർത്താവുമായിട്ടുള്ള വ്യക്തിപരമായ ജീവിതത്തിലെ ബന്ധമാണ്. മാത്രമല്ല പ്രത്യേക അവസരങ്ങളിൽ മാതാവ് ഇടപെടുന്നു എന്നതിൻ്റെ
ബോധ്യവുമാണ്. കാനാവിലെ കല്യാണത്തിന് മാതാവ് ഇടപെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇവർക്ക് വീഞ്ഞില്ല എന്നതിൻ്റെ അർത്ഥം അവർക്ക് ഇല്ലായ്മയുണ്ട് എന്നത് മാത്രമല്ല, നീ അത് കാണിച്ച് ചെയ്തു കൊടുക്കണമെന്നുള്ള ആവശ്യപ്പെടലുമാണ്. വിശ്വാസ സമൂഹത്തിൻ്റെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുവാനായിട്ട് മാതാവ് നിരന്തരമായി അഭ്യർത്ഥിക്കുന്നു എന്നത് നൽകുന്നതായൊരു സൂചനയാണ്. അതുപോലെ തന്നെ മാതാവ് നിത്യകന്യകയായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്നവരും ധാരാളം പേരുണ്ട്. കന്യക നിത്യകന്യകയായിരുന്നു എന്നത് സഭയുടെ പ്രാരംഭം മുതലുള്ള ഒരു ചിന്തയാണ്. അതിന് വിരുദ്ധമായ മറ്റ് തെളിവുകളൊന്നും നാം ഒരിടത്തും കാണുന്നുമില്ല. വേദപുസ്തകത്തിൽ കർത്താവിൻ്റെ സഹോദരങ്ങളെന്ന് പറയുന്ന പദം നമ്മൾ കേൾക്കുന്നുണ്ട്. അത് കന്യക മറിയാമിൻ്റെ മക്കളായിരുന്നു അവർ എന്നതിന് യാതൊരു സൂചനയുമില്ല. മാത്രമല്ല അവരുടെ പേരെണ്ണി അവരുടെ മാതാവ് കുരിശിൻ ചുവട്ടിലുണ്ടായിരുന്നതായിട്ട് പറയുന്നുമുണ്ട്. അപ്പോൾ മാതാവിൻ്റെ മക്കളല്ല, അവരുടെ ബന്ധത്തിൽ മാതാവിനോട് വളരെ അടുത്ത ബന്ധത്തിലുള്ള ഏതെങ്കിലും മറ്റൊരു സ്ത്രീയുടെ മക്കളായിരുന്നിരിക്കണം. കർത്താവിൻ്റെ കുരിശിൻ ചുവട്ടിൽ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ അമ്മയും യാക്കോവിൻ്റെയും യോസിയുടെ മാതാവ് മറിയായും അവിടെ നിൽക്കുന്നതായിട്ട് സുവിശേഷകർ പറയുന്നുണ്ട്. മാത്രമല്ല കർത്താവ് കുരിശിൻ ചുവട്ടിൽ വച്ച് തൻ്റെ യോഹന്നാനെയാണ് തൻ്റെ അമ്മയുടെ ചുമതല ഏൽപ്പിക്കുന്നത്. സഭയുടെ പ്രാരംഭം മുതൽ ഉള്ള ചിന്ത അതാണ്, പഠനം അതാണ്, ധാരണ അതാണ്. അതുകൊണ്ട് നിത്യകന്യകാത്വത്തെ പറ്റി സഭയിൽ മറ്റൊരു ചിന്തയുടെ ആവശ്യമില്ല. അതിൻ്റെ പാരമ്പര്യത്തിൻ്റെയും വേദപുസ്തക തെളിവിൻ്റെയും എല്ലാം പശ്ചാത്തലത്തിൽ മാതാവ് നിത്യകന്യകയായിരുന്നു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. അടുത്ത കാലത്ത് കർത്താവിൻ്റെ കന്യകാജനനത്തെ പറ്റി തന്നെ സംശയിക്കുന്ന ധാരാളം പേരുണ്ട്. നമ്മുടെ നാട്ടിൽ അധികമില്ലെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിൽ അസ്വാഭാവികമായ ഒന്നാണ് കന്യകാജനനം എന്നവർ പറയുന്നു. അത് ശരീരശാസ്ത്രപരമായി തെളിയിക്കപ്പെടുവാൻ സാധ്യമല്ല എന്ന് പറയുന്നു. തീർച്ചയായിട്ടും കേട്ടാൽ എന്തോ വസ്തുതയുണ്ട് എന്ന് നമുക്ക് തോന്നുമെങ്കിലും വേദശാസ്ത്രപരമോ വിശ്വാസപരമായ അർത്ഥം കന്യകാജനനത്തിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യ മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയായിരുന്നു. അവൻ മറ്റേതെങ്കിലും തരത്തിൽ ജനിച്ചതായിരുന്നില്ല. അവൻ്റെ പാപം പോക്കുവാനായിട്ട് മനുഷ്യനെ വീണ്ടെടുക്കുവാനായിട്ട് വീണ്ടും ദൈവപുത്രൻ ജനിക്കുമ്പോഴും അതേ രീതിയിൽ തന്നെ സമാനമായി സദൃശമായി ജനിക്കേണ്ടത് ദൈവീക പദ്ധതിയുടെ ഭാഗമാണ്. അതുകൊണ്ട് ദൈവീക ഇടപെടലിലൂടെ തന്നെ പുത്രൻ തമ്പുരാൻ ജനിച്ചു എന്ന് വേണം നമുക്ക് ചിന്തിക്കുവാനും മനസ്സിലാക്കുവാൻ. അവിടെ ഒരു മനുഷ്യരുടെ താല്പര്യമല്ല, ദൈവീക ഇടപെടലാണ് പ്രധാനപ്പെട്ടത്. ആദാമിന് സദൃശമായി വ്യത്യസ്തമായി ദൈവീക ഇടപെടലിലൂടെ ജനിച്ച് ആദാമിൻ്റെ തിന്മ നിറഞ്ഞ ജീവിതം നിർവീര്യമാക്കി ക്രിസ്തുവിൽ പുതുമനുഷ്യത്വം, അല്ലെങ്കിൽ ക്രിസ്തുവിൽ മനുഷ്യത്വം നവീകരിച്ച് വിശുദ്ധീകരിക്കുകയായിരുന്നു. മനുഷ്യൻ്റെ പൂർണതയിൽ അവൻ്റെ എല്ലാ ദുർബലതകളോടും കൂടി ആ മനുഷ്യത്വം സ്വീകരിച്ച് പൂർണതയും വിശുദ്ധിയും ഉള്ളതാക്കി തീർക്കുകയായിരുന്നു. അതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. അപ്പോൾ അവിടെ കന്യകാജനനത്തിന് യഥാർത്ഥത്തിൽ അതിൻ്റേതായ ഒരർത്ഥം, വേദശാസ്ത്രാർത്ഥമുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. മറിയാം അതിന് വിധേയമായി, ദൈവീക താല്പര്യത്തിന് വിധേയമായി ആ പുതിയ വീണ്ടെടുക്കപ്പെട്ട മനുഷ്യത്വത്തിന് മാധ്യമമായി തീരുകയായിരുന്നു. ഈ ചുരുങ്ങിയ വചനങ്ങളിൽ മാതാവിൻ്റെ പ്രസക്തി, മാതാവിനെ സങ്കല്പിച്ചുള്ള ഓർത്തഡോക്സ് സഭയുടെ നിലപാട്, വ്യത്യസ്തമായ നിലപാടുകൾ ഉള്ള വ്യത്യസ്ത സഭകളിൽ നിന്ന് സഭ വേറിട്ട് നിൽക്കുന്ന പ്രത്യേകതകൾ, ഇതെല്ലാം നമ്മൾ ഇവിടെ കണ്ടെത്തുന്നു. മാതാവിനെ സംബന്ധിച്ച് സഭ എന്നും ദൈവമാതാവ് എന്നാണ് പറയുന്നത്. കർത്താവിൻ്റെ ദൈവത്വം പൂർണ്ണമല്ല, മറിയാം പ്രസവിച്ചത് ദൈവത്തെ ആയിരുന്നില്ല എന്ന് ചിന്തിച്ച വേദശാസ്ത്ര നിലപാടുകളോട് പ്രതികരിക്കുന്ന പശ്ചാത്തലത്തിലാണ് കർത്താവിൻ്റെ മാതാവ് എന്നതിനോടൊപ്പം തന്നെ ദൈവമാതാവ് എന്നുള്ള പദം സഭയിൽ ചിരപ്രതിഷ്ഠ നേടിയത്. മറിയാം പ്രസവിച്ചത് ക്രിസ്തുവിനെ ആയിരുന്നു എന്നതോടൊപ്പം തന്നെ മറിയാം പ്രസവിച്ചത് ദൈവത്തെ തന്നെയായിരുന്നു. അതുകൊണ്ട് മാതാവിന് അദ്വിതീയമായ സ്ഥാനം നൽകി ദൈവമാതാവെന്ന് വിളിച്ച് ഓർത്തഡോക്സ് സഭ മാതാവിനെ ആദരിക്കുകയും മാതാവിൻ്റെ മധ്യസ്ഥതയിൽ പിതാവിനോട് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്യുന്നു. പുത്രൻ തമ്പുരാൻ്റെ അടുക്കൽ യാചനകൾ അർപ്പിക്കുന്നു. തീർച്ചയായിട്ടും ആ മാതാവിൻ്റെ സ്ഥാനം ഒരിക്കലും നമുക്ക് കുറച്ച് കാണുവാൻ സാധിക്കുകയില്ല. ആമേൻ.